ഞങ്ങളുടെ നാട്ടിലേക്ക് പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ദേ പോയി ഇതാ വന്നു എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഇത്തവണയും അതുപോലെ തന്നെയായിരുന്നു. കാരണം ചേട്ടൻ ലീവ് എടുത്തിരുന്നു, ക്രിസ്മസിന്റെ ടൈമിൽ ലീവ് എടുത്തിരുന്നു. അതുകൊണ്ട് ആണ് ഞങ്ങളുടെ അടുത്ത് വന്നു എന്തായാലും നീട്ടി കിട്ടുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ നാട്ടിലേക്ക്. നാട്ടിലേക്ക് പോയി രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ക്രിസ്മസിന് അവർ ലീവ് തന്നില്ല, അപ്പം ഞാൻ തിരിച്ചു പോവാന്ന് പറഞ്ഞു. അപ്പം നമ്മളാകെ പെട്ട അവസ്ഥയായിട്ടോ. അപ്പം അമ്മയും എല്ലാവരും പറഞ്ഞു പോകണമെങ്കിൽ തിരിച്ചു പോയിക്കോ, അല്ലെങ്കിൽ പിന്നെ പിള്ളേരെയും കൊണ്ട് തനിച്ച് ഞാൻ പോകണ്ടേ. ഞാൻ പറഞ്ഞു സാറിൽ എന്തായാലും വന്നതല്ലേ, വന്നിട്ട് കുറച്ച് ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും വന്നപ്പോൾ പിന്നെ ഫുൾ ടൈം ചേട്ടൻ ഡ്യൂട്ടി ഉണ്ട്, എവിടെയും ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ വൈകുന്നേരമൊക്കെ സമയം ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങാം, അങ്ങനെ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നമ്മൾ തന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് വന്നൊരു കടയാണ് കേട്ടോ നമ്മുടെ ഇവിടെ. പോർക്കിന് മാത്രം തൃശ്ശൂരുകാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൃശ്ശൂർ അങ്കമാലി സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർക്കിന് ഭയങ്കര പേര് കേട്ട സ്ഥലമാണ് കേട്ടോ തൃശ്ശൂർ അങ്കമാലി സൈഡ് എന്നൊക്കെ പറയുമ്പോൾ. കാരണം പോർക്കിന് തന്നെ പ്രത്യേകം ആയിട്ട് ഫാൻ ബേസ് ഉണ്ടായിരിക്കും. കാരണം അത്രയും എന്താ പറയുക, അങ്കമാലിക്കാരാണ്. അങ്കമാലി സൈഡിലൊക്കെ പോർക്കിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത്രയും അഡിക്റ്റായ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ചാലക്കുടിയിൽ ഇങ്ങനെ ഒരു കടയുണ്ട് എന്ന് യൂട്യൂബ് വഴി തന്നെയാണ് നമ്മൾ അറിഞ്ഞത്. ചാലക്കുടി ബസ് സ്റ്റാൻഡ് കെ എസ് ആർ ടി സി സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു പോർക്ക് കഫേ, ഒക്ടോബസ് പോർക്ക് കഫേ എന്ന് പറഞ്ഞ കഫേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ, അവിടെ കൊണ്ടുപോയത് പറഞ്ഞാൽ ധ്രുവേനെ മാത്രമേ കൊണ്ടുപോയി കൊടുത്തു. വെച്ചു പിന്നെ കണ്ടില്ല, വെച്ചുവിന് പിന്നെ അങ്ങനെ പ്രശ്നമില്ല, അറിയാറായിട്ടില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ധ്രുവേനെയും കൊണ്ടുപോയി, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അവിടുത്തെ സ്പെഷ്യൽ സാധനം എന്ന് പറയുന്നത് ബൺ പൊറോട്ടയാണ് കേട്ടോ. ബൺ പൊറോട്ടയും നൂൽ പൊറോട്ടയും പിന്നെ കഴിക്കാനുള്ളത് കേട്ടോ സ്പെഷ്യൽ. പിന്നെ പോർക്കിൻ്റെ തന്നെ പല പല വെറൈറ്റീസാണ് ഞങ്ങൾ അവിടെ മേടിച്ചത്. ചില്ലി പോർക്കും അതുപോലെ തന്നെ പോർക്ക് മഞ്ചൂരിയനും അങ്ങാണ്ട് മേടിച്ചേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ആ സ്ഥലം കണ്ടുപിടിച്ച് പോയത്. കാരണം നമ്മൾ ആ നാട്ടുകാരായിട്ട് നമ്മളിത് അറിഞ്ഞില്ല എന്നുള്ളെങ്കിൽ അത്ര മോശക്കേടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആ സ്ഥലം കണ്ടുപിടിച്ച് നമ്മൾ അവിടെ തന്നെ പോയി ഫുഡൊക്കെ പരീക്ഷിച്ച് വീട്ടിലേക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ പറയുന്നത് ഇത്ര കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ഒറ്റയടിക്ക് ഒറ്റ വീഡിയോ ആയിട്ട് എല്ലാവരും കൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ക്രിസ്മസിന് മുന്നായിട്ട് ചേട്ടൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേയും കൂടെ ഞങ്ങൾ ആഘോഷിച്ചു. കാരണം ചേട്ടൻ്റെ പെങ്ങളൊക്കെ നാത്തൂരിനൊക്കെ വന്നിരുന്നു വീട്ടിലേക്ക്. ക്രിസ്മസ് ആയിട്ട് മക്കൾക്ക് ലീവാണല്ലോ, അപ്പം അങ്ങനെ വന്നിരുന്നു. അപ്പം ഞങ്ങൾ ബർത്ത്ഡേയും നന്നായി സെലിബ്രേറ്റ് ചെയ്തു. ബർത്ത്ഡേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് ഓർഡർ ചെയ്തിരുന്നു, അത്ര മാത്രം കേക്ക് കട്ടിങ്. പിന്നെ അങ്ങനെ വലിയ ആഘോഷം എന്ന് പറയാല് പിള്ളേർക്കൊക്കെ അത് മതിയല്ലോ, കേക്ക് കട്ടിങ് മാത്രം ആ മതിയല്ലോ. അപ്പം അങ്ങനെ ചെറുതായി ഒന്ന് ആഘോഷിച്ചു, അത്ര തന്നെ കേട്ടോ. കേക്ക് നമ്മൾ ഓർഡർ ചെയ്തത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാത്തൂൻ്റെ ആൻറ്റി കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയുന്ന ആളാണ്. അപ്പോൾ ആളാണെങ്കിൽ നല്ല സൂപ്പർ കേക്കുകളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ ഞങ്ങൾ അവിടെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചേട്ടൻ്റെ ബർത്ത്ഡേക്കും ഞങ്ങൾ അവിടെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ വിശേഷം എന്ന് പറയേണ്ടത് ധ്രുവയുടെ മുടി. ധ്രുവയുടെ മുടി വെട്ടൽ എപ്പോൾ നാട്ടിലേക്ക് പോയാലും ഞങ്ങൾ നാട്ടിൽ പോയിട്ടാണ് കേട്ടോ മുടി വെട്ടുക. കാരണം ഇവിടെ അങ്ങനെ ഇവിടെ എപ്പോഴും നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇന്നും രണ്ട് സൈഡ് കെട്ടി കെട്ടിയിട്ട് നമുക്ക് അങ്ങനെ വെട്ടണം തോന്നിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ തന്നെയാണ് അതിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ ഞാൻ അവിടെയാണ് എപ്പോഴും പോയിട്ട് നല്ല നീറ്റായിട്ട് മഷ്റൂം കട്ടാണ് എപ്പോഴും ചെയ്യിക്കാറ്. കാരണം കുഞ്ഞു മോളാണല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടെ വലുതായിട്ടാണ് ചെയ്യും, കുഴപ്പമില്ല, നമുക്ക് പല സ്റ്റൈൽസ് പരീക്ഷിക്കാം. ഇപ്പോൾ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തന്നെ മഷ്റൂം കട്ടാണ് ചെയ്യാറ്. പക്ഷെ ഇത്തവണ എന്ന് പറയുന്നത് ശരിക്കും ഒരു മാമാട്ടിക്കുട്ടി സ്റ്റൈലാണ് കേട്ടോ ചെയ്തത്. സാധാരണ മഷ്റൂം കട്ട് എന്ന് പറയുമ്പോൾ മൊത്തം നമുക്ക് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഒരു മാമാട്ടി കുട്ടി സ്റ്റൈൽ അത്രേ ചെയ്തുള്ളൂ കേട്ടോ അവളുടെ മുടിയിൽ. ഇത്തവണ പിന്നെ എല്ലാവരും ക്രിസ്മസൊക്കെ നന്നായി ആഘോഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം രണ്ട് കൊല്ലത്തിന് ശേഷമുള്ള ക്രിസ്മസ് അല്ലേ. ഇപ്പോൾ ഓണമായാൽ പോലും നമ്മളെല്ലാവരും നന്നായി ആഘോഷിച്ചല്ലേ. അതുപോലെ തന്നെയായിരുന്നു ഇത്തവണത്തെ ക്രിസ്മസ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്ന് പറയാൻ, ഞങ്ങളവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്രിസ്മസ് ആഘോഷിക്കാൻ ചേട്ടയില്ല. കാരണം ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഞങ്ങളെല്ലാം സെറ്റാക്കി തരുക. കാരണം മക്കൾക്കാണെങ്കിലും പുതിയ ഡ്രസ്സ്, ഇപ്പോൾ ഡ്രസ്സ് എന്ന് പറയുമ്പം റെഡ് കളർ ഡ്രസ്സ് ക്രിസ്മസിന്, അതുപോലെ തന്നെ നമ്മൾ ക്രിസ്മസ് അപ്പൻ്റെ തൊപ്പി, സ്റ്റാർ മേടിക്കൽ, എല്ലാം എന്ന് വെച്ചാൽ എല്ലാം ഭയങ്കര ആഘോഷമായിട്ട്. കാരണം ചേട്ടൻ ഒറ്റ തവണയും നാട്ടിൽ ഉണ്ടാവാറില്ല ക്രിസ്മസിന്, ഞങ്ങളും ഉണ്ടാവാറില്ല.
അപ്പോൾ ആ വിചാരിച്ചു എന്തായാലും എല്ലാവരും ഉള്ളതിൽ അങ്ങനെ ആഘോഷിക്കാന്ന് വെച്ചപ്പോഴാണ് ക്രിസ്മസിന്റെ തലേ ദിവസം തിരിച്ചു പോവാന്നുള്ളത് അറിഞ്ഞേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും എന്ത് ചെയ്തു, ചേട്ടൻ പോകുന്നേക്കാൻ മുൻപ് മക്കളുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അതുപോലെ തന്നെ ധ്രുവയ്ക്ക് റീൽസൊക്കെ ചെയ്യാൻ ഇഷ്ടം, അപ്പൊ അങ്ങനെ കുറച്ച് റീൽസൊക്കെ ചെയ്ത് പിന്നെ എല്ലാവരും നാത്തൂൻ്റെ മക്കളൊക്കെ ആയിട്ട് ക്രിസ്മസ് ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അങ്ങനെ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ കരോള് പോയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന എല്ലാ സ്ഥലത്തും കരോള് പോയിട്ടുണ്ടാവും, കാരണം ക്രിസ്മസിന് ടൈമിൽ എല്ലായിടത്തും വെച്ച് എല്ലായിടത്തും ഇത്തവണ നന്നായി ആഘോഷിച്ചിട്ട് ക്രിസ്മസ്. അപ്പം ഞങ്ങളുടെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണത്തെ മെഗാ കരോളായിരുന്നു കേട്ടോ. കാരണം ഒരു 20 യൂണിറ്റിൻ്റെ തന്നെ കരോള് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ കാണാനൊക്കെ പോയി, നല്ല രസമായിരുന്നു കേട്ടോ. കാരണം മക്കളൊക്കെ സത്യം പറഞ്ഞത് ഒക്കെ ആദ്യമായിട്ട് കാണുമല്ലേ. നാട്ടിൽ വരുമ്പോഴാണ് നമുക്ക് നാട്ടിലെ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് കുട്ടികൾക്കായാൽ പോലും. അപ്പോൾ ഇവർക്ക് ഇത്തവണ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം ഇനിയും ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ധ്രുവയൊക്കെ നടത്തിയിരുന്നത്. അത് പറയാനുള്ളൂ. കാരണം ഞങ്ങൾ ഈ കരോൾ നടക്കുന്ന ടൈമിൽ നമ്മൾ ഇത് നടന്ന് കാണുകയും ചെയ്തു, അതുപോലെ തന്നെ തിരിച്ചു വന്ന് ഇത് എത്രയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ എന്താ പറയുക കണ്ട് വീഡിയോസൊക്കെ എടുത്ത് എന്താ പറയുക നന്നായി തന്നെ നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ. ചേട്ടന് സത്യം പറഞ്ഞാൽ അവിടുത്തെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ പോലെ തന്നെ, പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൈറ്റ് ഷിഫ്റ്റ് കിട്ടുമായിരുന്നു. അപ്പോൾ രണ്ട് നൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ഓഫ് അങ്ങനെ കിട്ടിയിരുന്നു. അതായിരുന്നു കൂടുതലും കിട്ടിയിരുന്ന ഷിഫ്റ്റുകൾ കേട്ടോ. പക്ഷെ നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നേരെ തിരിഞ്ഞു പോയി തന്നെ പറയാം. കാരണം കൂടുതലും ആഫ്റ്റർനൂൺ ഷിഫ്റ്റാണ് കിട്ടിയത് കേട്ടോ. ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം നേരത്തൊക്കെ വരും. അപ്പോൾ നമുക്ക് എവിടെയും പുറത്തിറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിൻ്റെ ടൈമൊക്കെ ആയ കാരണം നമ്മൾ എന്ത് ചെയ്തു, പള്ളിയിലൊക്കെ പോയി അവിടുത്തെ ഡെക്കറേഷൻസും അവിടുത്തെ കരോളും അവിടുത്തെ പ്രോഗ്രാംസൊക്കെ കാണാൻ പോയിട്ടോ വൈകുന്നേരമായപ്പോൾ. അതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ മെയിൻ പരിപാടി. എന്തൊക്കെ പരിപാടി എന്ന് വെച്ചിട്ട് എന്നിട്ട് ചേട്ടനാണെങ്കിൽ തിരിച്ച് പോയിട്ടോ, ഞാൻ പറഞ്ഞല്ലോ ക്രിസ്മസിൻ്റെ തലേന്നാൾ പോയി. എന്നിട്ട് പിന്നെ ഞങ്ങൾ തനിച്ചല്ലേ ഉള്ളൂ. ഞങ്ങൾ തനിച്ച് പിന്നെ വന്ന് ഞങ്ങൾക്ക് പരിചയമുണ്ട്. എന്നാൽ പോലും രണ്ടാളും ഇപ്പോൾ തെച്ച് ഓടാൻ തുടങ്ങിയ കാരണം നമുക്ക് പേടിയുണ്ടായിരുന്നു വരാൻ. എന്നാലും വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് നമ്മൾ എത്തി. ചേട്ടനാണെച്ചെങ്കിൽ അന്ന് നൈറ്റ് ഷിഫ്റ്റാണ് കേട്ടോ, ന്യൂ ഇയർ നൈറ്റിൻ്റെ അന്ന് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പം ഞങ്ങളാളെ പിക്ക് ചെയ്ത് റൂമിലെത്തിച്ച് ഫ്ലാറ്റിലെത്തിയതിന് ശേഷം ആൾ തിരിച്ചൊരു ഡ്യൂട്ടിക്ക് പോയി. അപ്പം നമ്മുടെ ഇവിടെ ആണെന്നുവെച്ചെങ്കിൽ കുറേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു സ്റ്റോളുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ ന്യൂ ഇയറിൻ്റെ ഡി ജെ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ താഴെ മലയാളി ഫാമിലിൻ്റെ, അപ്പം നമ്മൾ അവരുടെ കൂടെയാണ് കേട്ടോ പോയത്. അവരുടെ കൂടെ താഴെ പോയി കുറച്ച് നേരം പ്രോഗ്രാംസൊക്കെ കണ്ട് ഒരു 11 മണി 12 മണി ആയപ്പോൾ നമ്മൾ വീട്ടിൽ തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളും ഞങ്ങളുടെ ന്യൂ ഇയർ പരിപാടികളും.